കോവിഡ് വാക്സിനായ കോവിഷീൽഡ് പാർശ്വഫലങ്ങൾക്ക് കാരണമാവുമെന്ന കമ്പനിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ വിഷയം കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കി പ്രതിപക്ഷം. ഇതാണോ മോദിയുടെ ഗ്യാരണ്ടിയെന്ന് പ്രതിപക്ഷ വിമർശനം. അതേസമയം വിവാദങ്ങൾക്കിടയിൽ വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ചിത്രം നീക്കി. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതുകൊണ്ടാണ് ആണെന്നാണ് കേന്ദ്ര വിശദീകരണം. വിഷ്ണു ചേരുന്നു ദില്ലിയിൽ നിന്ന്. വിഷ്ണു, ഈ കോവിഷീൽഡിനെതിരായ പരാതി സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ വിശദീകരണം വന്നിട്ടുണ്ടോ? ജനങ്ങൾക്കിടയിൽ വ്യാപകമായ ആശങ്ക വന്നിട്ടുണ്ട്. പ്രതിപക്ഷ കക്ഷികളും ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഷമി, കോവിഷീൽഡ് വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നുള്ള കമ്പനിയുടെ തന്നെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ വിഷയം ആയുധമാക്കി പ്രതിപക്ഷം രംഗത്തു വരുന്ന സാഹചര്യമുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മോദി സർക്കാരിനെതിരെ വലിയ തലത്തിലുള്ള വിമർശനമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത്. ഇതാണോ മോദിയുടെ ഗ്യാരണ്ടി എന്നതടക്കമുള്ള വിമർശനം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാക്സിൻ സ്വീകരിച്ചതിനെ തുടർന്ന് ഹൃദയാഘാതം മൂലം ആളുകൾ മരിക്കുന്നതിന് ആരാണ് ഉത്തരവാദി എന്നതാണ് RJD ഉന്നയിക്കുന്ന ചോദ്യം. ഇതിനു പുറമെ ഈ കോവിഷീൽഡ് വാക്സിൻ കമ്പനിയിൽ നിന്ന് BJP കമ്മീഷൻ കൈപ്പറ്റി എന്നൊരു ആരോപണം ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ഗുണനിലവാരമില്ലാത്ത വാക്സിനുകൾക്ക് BJP കമ്മീഷൻ വാങ്ങിയെന്നത് സമാജ്വാദി പാർട്ടിയാണ് അത്തരമൊരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഈ കോൺഗ്രസും CPI ഉൾപ്പെടെയുള്ള പാർട്ടികളും ശക്തമായിട്ടുള്ള വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം നമുക്കറിയാം കോവിഡ് സാഹചര്യത്തിൽ ഈ കോവിഷീൽഡ് വാക്സിൻ നിർബന്ധിതമാക്കിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കോവിഷീൽഡ് വാക്സിൻ്റെ കമ്പനി തന്നെയാണ് പറയുന്നത് ഇതിന് പാർശ്വഫലങ്ങളുണ്ടാകും, അതായത് രക്തം കട്ട പിടിക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ വാക്സിൻ സ്വീകരിച്ചവരിൽ ഉണ്ടാകുമെന്നുള്ള വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു പുറത്തു വന്നത്. ഏതായാലും ഇതിൽ നിയമ പോരാട്ടത്തിലേക്കും വഴിയൊരുങ്ങുന്നു എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് അഭിഭാഷകനായിട്ടുള്ള വിശാൽ തിവാരിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കോവിഡ് പ്രതിരോധ വാക്സിൻ്റെ പാർശ്വഫലങ്ങൾ പരിശോധിക്കണമെന്നും ഇതിനായിട്ട് വിദഗ്ധ സമിതിയെ നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഇന്നലെ ഒരു ഹർജി ഫയൽ ചെയ്യപ്പെട്ടത്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോദി സർക്കാരിനെതിരെ വലിയ തലത്തിലുള്ള പ്രതിഷേധം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. അതും തെരഞ്ഞെടുപ്പ് സാഹചര്യമായതിനാൽ തന്നെ കോവിഷീൽഡ് കമ്പനിയുടെ തന്നെ വെളിപ്പെടുത്തൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലടക്കം പ്രതിപക്ഷം ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ മോദി സർക്കാരിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് കോവിഡ് സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കം ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അത്തരമൊരു നടപടി കൂടി ഉണ്ടായിരിക്കുന്നത്. ഷമി.